കഴിഞ്ഞ ദിവസങ്ങൾ പലരെയും കണ്ടു പ്രിയപ്പെട്ടു. ഏവർക്കും ക്രിസ്തുവിൽ പ്രത്യേക സേവനത്തെ അറിയിക്കുന്നു. മനോഹരമായ നല്ല വർഷം നടത്തിയ പ്രിയ സാമിൻ നല്ല ആരാധനയായിരുന്നു. പ്രിയ സാമിൻ്റെ കുടുംബത്തെയും ഉയർന്നെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അവളെ മുമ്പിലേക്കുന്ന എല്ലാ മാനിയ സ്വതാക്കൾക്കും സഹോദരി സ്വർമാർ കുഞ്ഞുങ്ങൾ ഏവർക്കും ക്രിസ്തുവിൽ പ്രത്യേക എന്റെ വന്ദനത്തെ അറിയിക്കുന്നു. പ്രിയ പതിനെട്ടേറ്റസിനെ കണ്ണുപർക്കം നൽകിയല്ലോ. എനിക്ക് ആദ്യം ടൈറ്റസിനെ മനസ്സിലായില്ല. ഞങ്ങൾ കാണുമ്പോൾ കൊച്ചു പെയിനായിരുന്നു, വണ്ണം തീരെ കുറവായിരുന്നു. അമേരിക്ക വന്ന് നല്ല വണ്ണമൊക്കെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. അങ്ങനെ കർത്താദാസന്മാരെ കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ച് കാണുവാൻ ദൈവിക്ക് നല്ല അവസരങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ നിലകളും കർത്താവിനെ നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രൈസലോ ഹല്ലേലൂയ. ആമേൻ. വളരെ സന്തോഷത്തോടെ കർത്താവിനെ നമുക്ക് പ്രതിയാകണം. എപ്പോഴും ദൈവസേനയ്ക്കുമ്പോൾ നമ്മൾ പുഞ്ചിയുള്ളതായിരിക്കണം, സന്തോഷമുള്ളതായിരിക്കണം. ദൈവസേന പദത്തിൽ ഒരിക്കലും നിരാശരായിരിക്കണം. നമ്മുടെ നിരാശകൾ മാറുന്നിടം ദൈവത്തിന്റെ പാദവിടമാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഓർക്കുന്നുണ്ട്, ദൈവസേനയ്ക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണം, സന്തോഷത്തോടെ യഹോവയെ മഹിമപ്പെടുത്തണം. പ്രൈസലോ. ദൈവസേന വന്നിട്ട് നിരാശയോടും താഴേക്ക് കൈ കൊടുത്ത വേദനയോട് ആമേ എന്താ ചോദിച്ചാൽ പിന്നെ അവിടെ പോകുമ്പോൾ സന്തോഷിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ വളരെ സന്തോഷമുള്ളതായിരിക്കും. കർത്താവ് സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സംഗീതമാണ് ഇന്ന് പകൽ വായ്പണ്ടേ ചേർന്നത്. അമ്മൻ കർത്താസിൽ ഓർപ്പിച്ചതുപോലെ വാഗവീതിയിൽ വായിക്കുക മാത്രമല്ല, ദൈവമക്കളുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിയുന്ന ഒരു സംഗീതമാണ്. ആ സംഗീതത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽ മൂകരെ പറഞ്ഞൊന്നും ഞാൻ സമയക്കളവൻ ആഗ്രഹിക്കുന്നില്ല. തിരുവചനത്തിൽ നിന്നും ചില കാര്യങ്ങൾ മാത്രം ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 13:4-10 ഭേദവാക്യങ്ങൾ ഇത്രയും വായിക്കുമ്പോൾ നിങ്ങൾ ഓർത്തേക്കാം. ഈ ഇത്രയും വാക്യങ്ങൾ വായിക്കുമ്പോൾ ഈ വാക്യത്തിൽ നിന്ന് എല്ലാം കൂടെ സംസാരിക്കാൻ പോയാൽ എത്ര സമയം എടുക്കുന്ന ചോദിച്ചേക്കാം. പക്ഷേ അതിന്റെ എല്ലാ ഭാഗവും ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നിന്റെ കാര്യങ്ങൾ മാത്രം ഓർപ്പിച്ചുകൊണ്ട് എത്രയും ദൈവസ്ഥിതി ദൈവസ്ഥിതിയാണ്. വളരെ പ്രാർത്ഥനയോട് ദൈവസ്ഥിതിക്കണം. കടത്തദാസിന് ഓർപ്പിച്ചതുപോലെ 45 ഏത് സമയത്ത് വായിക്കുന്നതാണ്? വായിക്കുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം 13 എപ്പോ വായിക്കുന്നു അറിയാമോ? എപ്പോൾ വായിക്കുന്നതാണ്? ന്യൂ ഇയർ സർവീസിൽ വായിക്കുന്നതാണല്ലേ. ആമീൻ. നമ്മൾ പലപ്പോഴും December 31 ആമീൻ 12 ഓടെടുക്കുന്ന സമയം പാദം കഴുകാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും വായിക്കുന്ന ഒരു വേദവാക്യമാണേത്. യോഹന്നാന്റെ സുവിശേഷം 13. അപ്പോൾ ആമീൻ 45 സംഘത്തിലും വാഗശിശുരയാണെങ്കിൽ ആമീൻ ഇത് ഇപ്പോൾ ഒരു ന്യൂ ഇയർ സർവീസ് പോലെ തോന്നിയേക്കാം അല്ലേ. ആമീൻ. എന്നാൽ ഇതിൽ നിന്ന് ചില കാര്യങ്ങൾ വേഗത്തിൽ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവമക്കളെ, തിരുവചനത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന ചില വാക്യങ്ങൾ ആഴമായി മനസ്സിലാക്കണം. ഇത് നമ്മളൊക്കെ ഈ തിരുവചനങ്ങൾ ചില പ്രത്യേക സമയത്ത് ഉപയോഗിക്കാൻ മാറ്റിയിരിക്കുകയാണ്. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം ന്യൂ ഇയറിനും സങ്കീർത്തനം ആമേൻ വാഗശിശുരയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനകത്തുനിന്ന് കർത്താവ് വന്നിച്ചിട വലിയൊരു സത്യമുണ്ട്. നിങ്ങൾ ആ 13 4-10 വേദവാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയോടെ വീട്ടിൽ പോയി വായിച്ചാൽ മതി. ഇപ്പോൾ വായിച്ചാൽ അത്രയുള്ള സമയം നീ പോകുന്നുണ്ട്. വീട്ടിൽ പോയി നിങ്ങൾ ആ വേദവാക്യങ്ങൾ വായിക്കണം. അവിടെ നമ്മൾ കടുകൽ ശിശുടെയാണ് അല്ലേ, പാദം കഴുകുന്ന ഒരു ശിശുടെയാണ്. അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നതായ 3 വാക്കുകളാണ് ഇന്ന് പകൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടിരുന്നത്. അതിൽ ആ വാക്ക് ശ്രദ്ധിക്കണം. 3 വാക്കുകൾ. 1, എന്റെ കർത്താവ് പറയുന്ന 1-ാമത്തെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിനക്ക് എന്നോട് പങ്കില്ല. ആമേൻ. ആ പദം ശ്രദ്ധിക്കണം. നിനക്ക് എന്നോട് പങ്കില്ല. 2, അവിടെ എടുത്തു പറയുന്ന ഒരു പദമുണ്ട്, ഇപ്പോൾ നീ ഇത് അറിയുന്നില്ല. 3, എടുത്തു പറയുന്നു എല്ലാവരും അല്ലാതാരും. ഇവിടെ നിന്നുകൊണ്ട് ഒരു സിന്ധു ആഴമായി ശ്രദ്ധിക്കണം. ഇപ്പോൾ നീ ഇത് അറിയുന്നില്ല, എല്ലാവരും അല്ലാതാരും. ഇത് ചെയ്തില്ലെങ്കിൽ നിനക്ക് എന്നോടെന്തില്ല, പങ്കില്ല. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. പാദകളുടെ ശിശുടെ സമയത്ത് നമ്മൾ പത്രോസിനെ പലപ്പോഴും ഓർപ്പിക്കാറുണ്ട്. പത്രോസിനെ എടുത്ത് നമ്മൾ കാണിക്കാറുണ്ട്. നമ്മൾ പത്രോസിനെ വിവരിച്ച് കാണിക്കാറുണ്ട്. കാരണം പത്രോസ് പറഞ്ഞു, നീ എന്റെ പാദം തീര് കഴിയരുത്. മറ്റുള്ള ശിഷ്യന്മാരൊക്കെ നിന്ന് പാദം കഴിയപ്പോൾ പത്രോസ് പറയുന്നു അതിനെ വിലക്കി. അപ്പോൾ നമ്മൾ പലപ്പോഴും പത്രോസിനെ കൊച്ചൊക്കെ കാണിക്കും, കർത്താവ് പാദം കഴുകാൻ നിന്നിട്ട് ആമേൻ പത്രോസ് മാത്രം ചെയ്യുന്നു, ബാക്കി എല്ലാവരും പറഞ്ഞ് കഴിക്കൂ. എന്നാൽ പത്രോസ് പറയുന്നത് കാരണം അറിയുമോ? അവരൊരു മുക്കുവനായിരുന്നെങ്കിലും, ശ്രദ്ധിക്കണം, അവരൊരു മുക്കുവനായിരുന്നെങ്കിലും ദൈവജനത്തിന്റെ പരിധാനത്തിൽ അവൻ ചില കാലുകൾ കണ്ടിട്ടുണ്ട്. കാരണം അവൻ വാസ്തവത്തിൽ മുക്കുവനാണെങ്കിലും ആരാ? ഒരു യഹൂദന അല്ലേ, യജമാനൻ. അവൻ ദാസന്റെ പാദം കഴിക്കണ്ടിട്ടുണ്ട്.
എന്നാൽ ദാസൻ സോറി ദാസൻ യജമാനന്റെ പാദം കഴുത കണ്ടിട്ടുണ്ട്. എന്നാൽ യജമാനൻ ദാസന്റെ പാദം കഴുത കണ്ടിട്ടില്ല. ഇതവനെ നല്ലപോലെ അറിയാം, എന്റെ യജമാനൻ എന്റെ ഗുരുവാണ്, ഞാൻ സ്നേഹിക്കുന്ന യേശു. അവൻ എന്റെ പാദം കഴുകാൻ പാടില്ല, പക്ഷെ ഞാൻ അവന്റെ പാദം കഴുകണം. ആമേ. ശിഷ്യന്മാർ ഗുരുക്കന്മാരുടെ പാദം കഴിയും, പക്ഷേ ഗുരുക്കന്മാർ ശിഷ്യന്മാരുടെ പാദം കഴിയയില്ല. ഇവിടെ വ്യത്യസ്തമായിട്ട് യജമാനായിരിക്കുന്നവൻ, ഗുരുവായിരിക്കുന്നവൻ ഒരു ശിഷ്യന്റെ പാദം കഴുകാൻ തുടങ്ങിയപ്പോൾ ശിഷ്യൻ പറയാറ് ഒരിക്കലും നീ എന്ത് അരുതേ അരുതേ എന്ന് പറയുമ്പോൾ യേശു പറയുന്ന ഒരു പദം ശ്രദ്ധിക്കണ്ടേ. ആമേ. എങ്കിൽ ഞാൻ നിന്റെ പാദം കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് എന്തില്ല, നിനക്ക് എന്നോട് ഭംഗി. ഇന്ന് പകരം ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതും ആഴമായി അനുഭവിക്കേണ്ടതുമായ ചില യാഥാർത്ഥ്യമുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ നിത്യതയെക്കുറിച്ച് നമ്മൾ ഓർക്കണം, നിത്യതയെക്കുറിച്ച് നമ്മൾ മനസ്സാക്കണം. ഇന്ന് ഈ കാലഘട്ടങ്ങളിലെ സുവിശേഷങ്ങൾ മുഴുവനും ഈ പുറമെയുള്ള ചില ഭൗതികമായ തത്വങ്ങളിൽ മാത്രം നിന്നുകൊണ്ട് നിത്യതയെക്കുറിച്ച് മറന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പഴയകാലം അങ്ങനല്ലായിരുന്നു. ഒരു സഭായോഗമായിരുന്നെങ്കിലും ഒരു കൺവെൻഷൻ ആയിരുന്നെങ്കിലും അവസാനം കൊണ്ട് നിർത്തുന്നത് ഒരു നിത്യതയും ന്യായവിധിയും കർത്താവിന്റെ വാക്യവുമായിരുന്നു. ഇന്ന് അതൊക്കെ മറന്നുപോയിട്ട് നിത്യത എന്നൊരു ലക്ഷ്യമില്ലാത്ത അവസ്ഥകളിൽ ഏതൊക്കെയോ ചിലത് നേടിയെടുക്കുവാനായി ഇവിടെ ബ്രഹ്മൽ കൊണ്ടുകൊണ്ട് സുവിശേഷത്തെ നമ്മുടെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് പകൽ ദൈവമക്കൾ ആഴമായി ഒരു സത്യം മനസ്സിലാക്കണം. നമ്മുടെ നിത്യത എന്താണ്? എന്റെ കർത്താവ് പറഞ്ഞ പദം ശ്രദ്ധിക്കുക. പത്രോസേ, ആമൻ നിനക്ക് ഈ ഭൂമിയിൽ പലതും നീ കണ്ടിട്ടുണ്ട്. കാരണം യേശു ക്രിസ്തുവിന്റെ അവസാന സമയമാണിത്. യേശു ക്രിസ്തുവിന്റെ കൂടെ വളഞ്ഞിരിക്കുന്ന ഈ ശിഷ്യന്മാർ അത്ഭുതങ്ങൾ അടയാളങ്ങൾ കണ്ടവരാണ്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നതും മരിച്ചോ ഉയർന്ന് ഉയർത്തി നിൽക്കുന്നതും കണ്ണുകാണാത്ത ഉടൻ കണ്ണു കാണുന്നതും ചെവി കേൾക്കാത്തവൻ ചെവി കേൾക്കുന്നതും നടക്കാത്തവൻ നടക്കുന്നതും ഒക്കെ കണ്ട് ആമൻ അത്ഭുതങ്ങൾ കണ്ട ശിഷ്യന്മാരാണ്. എന്നാൽ അവസാന നിമിഷം അത്ഭുതങ്ങൾ കണ്ട് യേശുവിന്റെ പിന്നാലെ ഇറങ്ങിയ ശിഷ്യന്മാരോട് തന്റെ അന്ത്യ അത്താഴ സമയത്ത് പറയുന്നൊരു കാര്യമാണ്, കുഞ്ഞെ നീ അത്ഭുതങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു, മരിച്ചവർ ഉയർത്തുന്നത് കണ്ടു, പച്ചവെള്ളത്തെ വീഞ്ഞാക്കുന്നത് കണ്ടു. പക്ഷെ ഒരു കാര്യം പറയാ, ഞാൻ നീ തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, ഒരു കഴുകലാണ് പ്രൈസലോ, ഒരു കഴുകൽ പ്രാപിക്കുന്നില്ലെങ്കിൽ ഞാൻ നീ തമ്മിൽ ബന്ധമില്ല. ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന പലതും കാണുന്നുണ്ടായിരിക്കാം, പലതും നമ്മൾ ദർശിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് പകൽ ശ്രദ്ധിക്കൂ, ഒരു നിത്യത നമ്മുടെ ജീവിതത്തിൽ അവകാശമാക്കണമെങ്കിൽ ഒരു കഴുകൽ ആവശ്യമാണ്. ഒരു കഴുകൽ ആവശ്യമെങ്കിൽ മാത്രമേ എന്റെ കർത്താവുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ കഴിയുള്ളൂ. എന്റെ കർത്താവുമായുള്ള ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ഇവിടെ കാണുന്ന ചില ഭൗതികമായ അനുഭവങ്ങളല്ല ഇന്ന് പകൽ ദൈവമക്കൾ ശ്രദ്ധിക്കണം. നിത്യതയെ കുറിച്ച് മറന്നു പോകരുത്, യേശുമായുള്ള ബന്ധം മറന്നു പോകരുത്. നിത്യതയ്ക്ക് വേണ്ടി കഴുകൽ ആവശ്യം. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ഒന്ന്, പത്രോസേ നിനക്ക് എന്നോട് ബന്ധം വേണമെങ്കിൽ, എന്നോട് നിനക്ക് ആമേൽ എന്തെങ്കിലും പങ്കു വേണമെങ്കിൽ എന്ന് പറയണം. ഒരു കഴിഞ്ഞ പറഞ്ഞു, ഏത് സമയത്താണ്? യേശുവിന്റെ 3.5 വർഷത്തെ ശിശുവിനെ തേക്കാൻ പോകുന്ന സമയം. ആമേൽ ഇനി അവൻ ഈ ഭൂമിയിൽ അധികം നാളുകളില്ല. പക്ഷെ ആ സമയം പറയാണ്, ഇനി അടുത്തൊരു ശിശുവിടെ നിങ്ങൾക്കുണ്ട്. നിങ്ങളെ പത്രോസ് എന്ന് മനസ്സിലാക്കിയേ. പത്രോസ് ഏകമായ അനുഭവങ്ങളുടെ നടുവിൽ കൂടി കടന്നു പോകുന്ന പത്രോസ് ആമേൽ പടവുമായി രാത്രി കൂടി ഒരു അധ്വാനിച്ചിട്ട് ശ്രദ്ധിക്കൂ, പടയിൽ ഒന്നും കയറാതെ നിരാശനായിരിക്കുമ്പോൾ, ഇനി വീട്ടിലെ കാര്യം ഓർത്ത് ദുഃഖത്തിനായിരിക്കുമ്പോൾ, തന്റെ വര കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ, ശൂന്യമായിരിക്കുന്ന അനുഭവങ്ങളിൽ പ്രതികൂല സാരങ്ങളിൽ ഒന്നുമില്ലാത്ത സമയത്താണ് യേശു അവിടേക്ക് കടന്നു ചെന്നിട്ട് പത്രോസ് പറയുന്നത്, പത്രോസേ നിന്റെ പടവ് ഒരു അല്പനേരത്തേക്ക് തരാമോ? അത് വിട്ടുകൊടുത്ത പത്രോസ്, അല്പനേരത്തേക്ക് വിട്ടുകൊടുത്ത പത്രോസ് യേശു പടകിൽ നിന്നുകൊണ്ട് പുരുഷാരത്തോട് ദൈവത്തിനും ശിശു വിളിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്ന മക്കളെ, അല്പം ആഴത്തിലേക്ക് ഇറങ്ങിയിട്ട് പത്രോസ് പറയാണ്, എത്ര സമയം അവിടെ യേശു എന്ന് അറിയില്ല, എത്ര സമയം പടകിൽ യേശു ആമേ ജനത്തോട് ഉപദേശം പറഞ്ഞു എനിക്കറിയില്ല. പക്ഷെ അല്പസമയം കഴിഞ്ഞപ്പോൾ യേശു പറയുന്നു, ആമേ ഇനി നിന്റെ ആവശ്യം എനിക്കറിയാം. ഇത്രയും സമയം നിന്റെ പടക് വിട്ടുനിന്നപ്പോൾ ഞാൻ കരയുന്ന ജനത്തോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ ഈ സമയവും നിന്റെ ഹൃദയത്തിൽ അടിത്തട്ടിൽ ആമേ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. നിന്റെ ഭവനത്തിലെ വിഷയം എന്തായി തീരും? രാത്രി മുഴുവൻ നീ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ, എന്റെ ജീവിതത്തിന്റെ ശുഭതിയാണല്ലോ. നിന്റെ അടിത്തട്ടിൽ ചിന്തിച്ചുകൊണ്ട ചില ചിന്തയുടെ ആമൻ പരിഹാരം തരുവാൻ അല്പസമയം കഴിഞ്ഞ് ജനത്തോടെ സുവിശേഷിച്ച യേശു പത്രോസിനോട് നീ പറയാണ്, നിന്റെ ശൂന്യത ഞാൻ മാറ്റാൻ നീ ആ പടവിലെ വലത്തു വശത്തേക്ക് വല വീശേ.
പടക് വീശപ്പോൾ കടലിൽ ആഴമറിയാത്തവനല്ല അതിന്റെ സകല അറിയുന്നവരാണെങ്കിലും ആ പടക് അതിന്റെ വലത്തു വശത്ത് വല വിരിച്ച് വല നിറച്ചും മീൻകൂട്ടമാണ്. ശ്രദ്ധിച്ചേ, ഈ പടകുമായി കരയിലേക്ക് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്ന അറിയാമോ? ആ കരയിലേക്ക് കുറച്ച് ചെറുപ്പടകുകാരുണ്ട്. അവരെല്ലാം പത്രോസ് ചോദിച്ചു, പത്രോസേ രാത്രി മുഴുവൻ നീ അധ്വാനിച്ചതല്ലേ, രാത്രി മുഴുവൻ നീ കഷ്ടപ്പെട്ടതല്ലേ, ഇനി പകൽ അല്പസമയം വീട്ടിൽ പോയി ഉറങ്ങണ്ട, നീ ഇനിയും പട ആർക്ക് വിട്ടു കൊടുത്തിട്ട് യേശുവിന് കൊടുത്തിട്ട് നീ പോകുകയാണെന്ന് ചോദിച്ച ആ പടകുകാർ മുഴുവനും അവനെ നിന്ദിച്ചു. അവൻ പോകരുത് പറഞ്ഞപ്പോൾ യേശുവിന്റെ സ്നേഹത്തിന് മുമ്പിൽ വാക്കിന് മുമ്പിൽ ആ പടക് വിട്ടുകൊടുത്ത പത്രോസിന്റെ ജീവിതം നോക്കി മടങ്ങി വരുന്നത് അവൻ പോയതുപോലെയല്ല. ശ്രദ്ധിക്കണം, അവന്റെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ. അവൻ പോയ ശൂന്യമായൊരു പടകല്ല മടങ്ങി വരുന്നത്, കരയിലെ ചെറിയ പടകുകാർ മുഴുവനും കണ്ടു യേശുവിന് വേണ്ടി ആ പടക് വിട്ടുകൊടുത്തത് കൊണ്ട് ആ പടവിന് വന്ന മാറ്റവും അത് സംഭവിച്ച സംഭവവും കരയിലെ ചെറുപടകുകാർ മുഴുവനും കണ്ടു പറയുന്നു, ഇവൻ സാധാരണ മനുഷ്യനല്ല, അസാധാരണമായ ഒരു വ്യക്തിയായാൽ അവന്റെ വാക്കു കേട്ട പത്രോസിന്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. അവിടുന്ന് എത്തിയത് പറയുന്നത് മക്കളെ, യേശുവിന് വേണ്ടി ഒരു ചെറിയ പണി എന്തിന് ചലിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ചെറിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് മറന്നു കളയാൻ അനുതിയുള്ള ദൈവമല്ല. ആ പടക് യേശുവിന് വേണ്ടി വിട്ടുകൊടുത്തത് കൊണ്ട് മടങ്ങി വരുന്നവര് നിന്ദിക്കപ്പെട്ട സ്ഥലത്ത് യേശുവിന് വേണ്ടി പടക് വിട്ടുകൊടുത്തപ്പോൾ അവരെ നിന്ദിച്ചവർ, പരിഹസിച്ചവർ, ചെറുപടകുകാർ അവരെ കളിയാക്കിയവർ, ആശ്രമം ചെയ്യവർ, എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ അവിടെ എവിടെ പരാജയപ്പെട്ടു പോ ആ സ്ഥാനത്ത് അവന്റെ പടകിന് വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് അവരെ മടക്കി വരുത്തുന്ന കാഴ്ച ഇന്ന് പറഞ്ഞത് കണ്ടേ. ആ പടകിന് ആകെ ചില വ്യത്യാസങ്ങൾ വന്നു, ഒത്തിരി വേദന സഹിച്ചവരല്ലേ ഇന്ന് പകൽ ശ്രദ്ധിക്കുന്ന ഈ മക്കളെ? ആ വേദന സഹിച്ച നടുവിൽ ആ പടകിന് വ്യത്യാസം വന്നുകൊണ്ട് ആ പടകിന് നിറച്ചും നിങ്ങൾക്ക് മീൻ പെരുത്ത മീൻകൂട്ടമാണ്. അവിടെ കണ്ട പറഞ്ഞു, പിന്നെ നിന്റെ പടക എനിക്ക് വിട്ടു തന്നതുകൊണ്ട്, ഇന്ന് പകൽ നമ്മൾ ശ്രദ്ധിക്കണം, എന്റെ വാക്ക് നീ കേട്ടത് കൊണ്ട് അനേകം പടക് തരാതെ മാറുന്നപ്പോൾ നീ എനിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതുകൊണ്ട്, എന്റെ വാക്ക് നീ കേട്ടത് കൊണ്ട് ഈ നിൽക്കുന്ന ജനത്തിന് മുമ്പിൽ ഞാൻ നിന്നെ ആദരിക്കുകയാണ്, ഈ ജനത്തിന് മുമ്പിൽ ഞാൻ നിന്നെ സ്ഥിതി മാറ്റുകയാണ്, ഈ ജനത്തിന് മുമ്പിൽ ഞാൻ നിന്നെ അവസ്ഥ മാറ്റുകയാണ്. ഈ ജനം അറിയട്ടെ നീ ആരുടെ വാക്ക കേട്ടെന്ന്, നീ ആരും പിന്നാലെ അറിയുന്നു ആരുടെ വാക്ക നീ അങ്ങനെ ജനം അറിയട്ടെ. പക്ഷേ പത്രോസേ, ആമേൻ, നീ എന്റെ വാക്ക് കേട്ടത് കൊണ്ട് ഞാൻ നിന്നെ മാനിച്ചുകൊണ്ട് ഞാൻ നിന്റെ ജീവിതത്തിന് വ്യത്യാസം വരുത്തി ജനം അറിയിച്ചെങ്കിൽ, നിന്റെ പടക് നിറച്ചും ഈ മീൻകൂട്ടം തുള്ളിച്ചാടുകയാണെങ്കിൽ, എനിക്കിന്ന് പറയുന്നുണ്ട് ഈ നിറഞ്ഞിരിക്കുന്ന പടക് കണ്ട് നീ സന്തോഷിക്കരുത്, നീ എന്റെ വാക്ക് കേട്ടത് കൊണ്ട് നീ എന്റെ എനിക്ക് എന്റെ പടക് തന്നത് കൊണ്ട് എന്റെ വിശ്വസ്തയായി പടക് നിറയ്ക്കാന്നുള്ളത്, പക്ഷെ നിത്യതയെ കുറിച്ചുള്ള എന്റെ അവകാശം എന്ന് പറയുന്നത് ഈ പടക് നിറയുന്ന മീൻകൂട്ടമല്ല, ഈ പടയിൽ തുള്ളിച്ചാടുന്ന മീനല്ല, ആമേ, നിത്യതയെ ഞാനും നീ എന്നുള്ള ബന്ധം എന്ന് പറയുന്നത് ഈ പടയിൽ നിറഞ്ഞത് കണ്ടുകൊണ്ട് എന്തോ കിട്ടിയെന്ന് പറയുന്നത്. അതിനപ്പുറത്തെ ഒരു കഴികൾ വേണം പത്രോസേ, ഒരു കഴികൾ ഉണ്ടെങ്കിലേ ഈ ഭൂമി നീ എന്നെ സ്നേഹിച്ചത് കൊണ്ടും നീ എന്നെ ആമേൻ പിൻപറ്റിയത് കൊണ്ടും എന്റെ വാക്കു നീ കേട്ടത് കൊണ്ടും ഈ ഭൂമി നിന്നെ മാനിക്കുന്നത് എന്റെ വിശ്വസ്തയ എന്റെ നിത്യതയെ കുറിച്ചുള്ള വിശ്വസ്തത ഇവിടെ നിറഞ്ഞിരിക്കുന്നതല്ല, അതൊരു കഴികളാണ്. നമ്മുടെ ക്രിസ്ത്യ ജീവിത പരിശുദ്ധയിലൂടെ നമ്മുടെ പിതാക്കന്മാർ കർത്താവിനെ സ്നേഹി പറയുമ്പോൾ ഒത്തിരി ആക്ഷേപങ്ങളും ഒത്തിരി പരിഹാസങ്ങളും ഭേദങ്ങളും വെച്ചുകൊണ്ട് ഒന്നുമില്ലാത്ത നിലകളിൽ തളിച്ച തറയിലും ശ്രദ്ധിക്കണം, തളിച്ച തറയിലും ഒരു നേരത്തെ ആഹാരം കഴിപ്പാനില്ലാതെ ഓലവേഞ്ഞ വീടുകളിൽ ഓലവേഞ്ഞ തട്ടുകൊണ്ട് പാതൽ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ അപ്പച്ചമ്മ നോക്കണം, നമ്മുടെ നാലാം തലമുറയായപ്പോൾ നമ്മുടെ സ്ഥിതിയൊക്കെ മാറി. ഇന്ന് നമുക്ക് ഓരോ വീടറിയില്ല, തളിച്ച തറയറിയില്ല, ഇന്ന് നമുക്ക് ആമേൻ ഒന്നും അറിയില്ല, ഇന്ന് നമ്മളെല്ലാം എയർ കണ്ടീഷൻ അനുഭവിക്കുന്നതുകൊണ്ട് ഇന്നത്തെ തലമുറയായി പോകുമ്പോൾ നമ്മുടെ പിതാക്കന്മാർ ഒന്നുമില്ലാതെ ഇറങ്ങി തിരിച്ചതിന്റെ പിന്നിൽ അവരുടെ കണ്ണീരിന്റെയും പ്രാർത്ഥനയും ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സകല നന്മകളും. അത് ദൈവത്തിലെ വിശ്വസ്തയാണ്. ദൈവം പ്രവർത്തനം നമ്മുടെ ഈ കാണുന്ന ഭൗതികമൊന്നും അനുഗ്രഹമല്ല, തെറ്റിദ്ധരിക്കരുത്. അവന്ന് പലരും പറയും അനുഗ്രഹം, അനുഗ്രഹം എനിക്കിട്ടേ കാറും വീടുമാണെന്ന്, ഇതൊന്നും അനുഗ്രഹമല്ല, ഇതൊക്കെ ദൈവത്തെ സേവിപ്പാൻ അറിയുന്ന ദൈവത്തെ നന്മയാണ്. എന്നാൽ അനുഗ്രഹം നിത്യതയാണ്, ഓർക്കണം, അനുഗ്രഹം നിത്യതയാണ്. അവിടെ പത്രോസേ ഈ നിൽക്കുന്ന ജനത്തിന്റെ മുമ്പിൽ എനിക്കതിനെ ആദരിക്കാനുള്ളത് കൊണ്ട്, എനിക്കതിനെ മാനിക്കാനുള്ളത് കൊണ്ട് ശൂന്യമായ അവസ്ഥയിൽ ഞാൻ പടകിനെ നിറച്ചു. പക്ഷേ ഞാൻ നിങ്ങളുടെ ബന്ധം എന്താണ് ചേർന്നേ, ഞാൻ നിങ്ങളുടെ ബന്ധം എന്തുവാണ്?
നമ്മുടെ ദൈവമായിട്ട് ബന്ധമുണ്ടായി മക്കളെ. ദൈവമായിട്ട് ബന്ധം കുറച്ച് നമ്മുടെ കടമറ്റെന്നാണോ, കുറച്ച് ഭൗതികം കിട്ടിയതുകൊണ്ടാണോ, കുറച്ച് രോഗസൗഖ്യം കിട്ടിയതാണോ നമ്മുടെ ദൈവമായിട്ടുള്ള ബന്ധം? ഇന്ന് നമ്മുടെ രോഗസൗഖ്യം കിട്ടിയ നാളെ അസുഖം വരാം, ഭൗതികം കിട്ടിയപ്പോൾ നാളെ കടം വരാം, വീട് കെട്ടിക്കുന്ന വീട് ഒരു ചൊല്ലി കാട്ടുകൊണ്ട് ചെയ്യാം പോയത് വരാം. പക്ഷെ യേശുമായുള്ള ബന്ധം ഈ ഭൂമിയിൽ കാണുന്ന ഭൗതികമാണോ അതോ ബന്ധം ഒരു കഴുകൽ പ്രാപിച്ചുകൊണ്ട് നിത്യതയാണ്? ഇന്ന് പകലെ ചോദിക്കട്ടെ, ഇന്ന് പകലാണ് കാരണമെങ്കിൽ ഞാൻ അവനോടുകൂടെ നിത്യതയിൽ കാണുന്നു. പ്രത്യാശയുടെ ദൈവമക്കൾ ഒരു വർഷം കഴിഞ്ഞെന്നല്ല, ഒരു വർഷം കൂടെ കർത്താവിന്റെ നാളോട് അടുത്തു. എത്ര സന്തോഷമുണ്ട്, ഒരു വർഷം കൂടെ കർത്താവിന്റെ നാളെടുത്ത് നമ്മുടെ ആയുസിന്റെ ഒരു വർഷം പോയി. നമ്മൾ പലപ്പോഴും എത്ര ആഘോഷിക്കുന്നു ഭയങ്കര സന്തോഷം എന്നാൽ തിരിഞ്ഞ പുറകോട്ട് നോക്കിയേ ഒരായുസ് കുറഞ്ഞല്ലേ. നമ്മൾ സന്തോഷിക്കുക ഓർത്തോളം ഒരു വയസ്സ് നമുക്ക് ഓർവായി, നമ്മുടെ ആയുസിന്റെ ഒരു വയസ്സ് പോയി. പക്ഷെ നമ്മൾ സന്തോഷിക്കുന്ന ഒരു വയസ്സ് കൂടെ കർത്താവ് തന്നല്ലോ എന്ന തിരിഞ്ഞു ജനിക്കുമ്പോൾ ഒരു വയസ്സിലൂടെ ജീവിതത്തിൽ പോയി. ഒന്നീ മരണത്തോടോ അല്ലെങ്കിൽ കർത്താവിന്റെ ഭയങ്കരോടോ ഒന്നും അടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് മകൾ ശ്രദ്ധിക്കൂ, ഏത് സമയം നമ്മുടെ കർത്താവിന്റെ വരവെന്ന് അറിയില്ല. ആ നിത്യതയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. ദൈവത്തിലെ ഈ നാളുകളിൽ പെന്തക്കോസ്ത് നിത്യതയിൽ ഒരു ബോധ്യമില്ല, കർത്താവ് വരുന്നില്ല പോലും അറിയില്ല. ഈ ഭൂമിയിൽ എന്തൊക്കെയോ കിട്ടി, ഈ ഭൂമിയിൽ എന്തൊക്കെയോ നമ്മെ സന്തോഷിച്ച് എല്ലാവരെക്കാൾ മാന്യനായി ജീവിച്ച് എല്ലാവരെക്കാൾ മാന്യനായി പെരുമാറി എല്ലാവരെക്കാൾ മാന്യനായി സമ്പാദ്യങ്ങൾ സമ്പാദിച്ച ഇവിടെ മിടുക്കരെന്ന് പറയുന്നതാണ് പെന്തക്കോസ്തുകാരന്റെ സാക്ഷ്യം. എന്നാ ഞാൻ പലപ്പോഴും ഇവിടുത്തെ സാക്ഷ്യം ഇവിടെ കുറെ കിട്ടിയതല്ല, ഇവിടെ ഞാൻ കർത്താവിന് വേണ്ടി എന്താണ് തുടങ്ങി, എന്റെ കർത്താവിന് വേണ്ടി ഞാൻ എന്താണ്. അതുകൊണ്ട് പറയുന്നു, ഒന്നേ നിനക്ക് എന്നോട് പങ്കു വേണം. പത്രോസേ, നിന്റെ ശൂന്യമായ പടക് മാറിയതല്ല, നിന്റെ പടക് നിറഞ്ഞതല്ല, നിന്റെ നിലം മാറിയതല്ല, നിന്റെ അവസ്ഥ മാറിയതല്ല. ഇന്നലത്തെ അനുഭവം ദൈവങ്ങൾ ഓർക്കണം. നമ്മുടെ ദിവാകരമാരൊക്കെ ദൈവത്തെ സേവിച്ച സമയങ്ങൾ സഹിച്ചു, അവരെ തളിച്ച തറയായിരുന്നെങ്കിലും സായാഹ്ന വേളകളിൽ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. യേശുവോട് ചേർന്ന് ഇപ്പോൾ എത്ര മൂന്നുമേതുള്ള പാട്ടൊക്കെ പാടി കുഞ്ഞുങ്ങളെയും അമ്മയെ ഇരുത്തിക്കൊണ്ട് അവർ ആ കുടുംബപ്രാർത്ഥന എത്ര സന്തോഷമായിരുന്നു. ഇന്ന് പെന്തക്കോസ്തുകാരിൽ കുടുംബപ്രാർത്ഥന അന്യമായി മാറി. ഇന്ന് കുടുംബപ്രാർത്ഥന ഇല്ല, കുഞ്ഞുങ്ങളെ കിട്ടുകയില്ല, കുഞ്ഞുങ്ങൾ ഇരിക്കയില്ല. എന്തുകൊണ്ട്? ദൈവമക്കൾ ഒന്നാഴമായി ചിന്തിക്കണം. ഒന്നും അടങ്ങി വരണം, നമ്മുടെ കർത്താവിന് വരെ സമീപമായി. അതുകൊണ്ട് ഞാൻ ഞാൻ ഉറപ്പിക്കാം, പടക് നിറഞ്ഞതല്ല, യേശുമായുള്ള ബന്ധം ഒരു കഴികലാണ്. സൂചനകൾ മാറിയതോ ഇന്നലത്തെ ഓരയിട്ട വീടുകൾ മാറി ഓടിട്ട വീടോ ഓടിട്ട മകിട് മാറി വാർപ്പുകെട്ടോ വാർപ്പുകെട്ടുകൾ മാറി മണിമന്ദിരങ്ങളോ വന്നതല്ല അനുഗ്രഹം. എന്നെ നടത്തിയ വഴികൾ, എന്നെ കൊണ്ടുവന്ന വഴികൾ, എന്നെ കൊണ്ടുവന്ന പാതകൾ. പ്രേസലോ, ഞാൻ ദാവീദിനോട് ചോദിച്ചു നോക്കിയേ, ദാവീദിനെ എല്ലാം കൊണ്ട് കൊട്ടാരത്തിലാണ് ഇരിക്കുന്നത്. കൊട്ടാരത്തിലാണ് ദാവീദ് ഇരിക്കുന്നെങ്കിലും ദാവീദിനൊരു വാക്കുണ്ട്, എന്നെ ഇത്രത്തോട് കൊണ്ടുവരുക, ഞാൻ എന്തുള്ളൂ കർത്താവേ. അത് മാത്രമല്ല, അതും പോരാനിട്ട് എന്റെ തലമുറയെ കുറിച്ച് ദൂതി പറയുന്നെങ്കിലും ഒന്ന് അവർ എടുത്തു പറയുന്നു, നീ എന്റെ കയ്യിൽ തന്നതൊക്കെ ഞാൻ സ്വോത്രത്തോടെ മേടിച്ചു. പക്ഷെ അതൊന്നും എന്റേതായിരുന്നില്ല, അങ്ങനെയ്ക്ക് വേണ്ടി ഞാൻ ചെലവിട്ടെന്നുള്ളതാണ്. പ്രേമിതാണോ? അപ്പൊ ദൈവം എന്ത് തന്നാലും സ്വോത്രത്തോടു കൂടി മേടിക്ക, വേണ്ടെന്നല്ല. പക്ഷേ ഈ മേടിക്കുന്നത് അവന്റെ മഹത്വത്തിൽ ചെയ്യണം. അതാ ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. ശ്രമിക്കണം. ഒന്ന് പത്രോസിന് പറയുന്നു, പത്രോസേ നിന്റെ ജീവിതത്തിൽ കഴിവ് വേണം. രണ്ടും ശ്രദ്ധ നോക്കി, എന്റെ കർത്താവ് മനസ്സിലും. പത്രോസിനെ കുറിച്ച് മാത്രം ഒന്നിനായി ഓർപ്പിച്ച് വേഗത്തിരിക്കുക, എന്റെ കർത്താവ് മനസ്സിലുള്ളവനാണ്. യേശുവിനൊടുക്കിൽ ആമേൻ തന്റെ ശിശുടെ കാലഘട്ടങ്ങളിൽ, തന്റെ പല ശിശുടെ കാലഘട്ടങ്ങളിൽ ആമേനോട് തിരുവിതു വഹിക്കുന്നു. 5000 പുരുഷന്മാർ തന്നെ വന്നതാണ്.
മൂന്ന് ദിവസക്കാലം യേശുവിനെ പാദപടത്തിൽ നിന്നു. അവർ തിരുവചനം കേട്ടു. അവർ തിരുവചനം കേട്ടിട്ട് മൂന്നാമത്തെ ദിവസം ആമൻ യേശു ശിഷ്യന്മാർ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക, ആമൻ ഈ ജനം വഴിയിൽ തളർന്നു വീഴുവാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അത് ഇവരുടെ ഭക്ഷിപ്പാൻ. അവൻ വചനം അറിയാൻ എന്നോട് കൂടുതൽ പറഞ്ഞു. പ്രൈസ് ദി ലോർഡ്. അപ്പോൾ യേശുവിന്റെ അടുക്കൽ ഇരിക്കുന്ന ജനം ആമൻ വഴിയിൽ തളർന്നു വീഴുവാൻ സാധ്യതയുണ്ടെന്ന് ആര് കണ്ടു? ശിഷ്യന്മാരൊന്നും കണ്ടില്ല. എന്നാൽ യേശു പറഞ്ഞു, നമ്മൾ യേശുവിന്റെ അടുക്കൽ വരുന്ന ഒരു ജനം തന്റെ ജീവിതയാത്രയിൽ ക്ഷീണിച്ചു പോകുന്നത് ഒരിക്കലും ആഗ്രഹമില്ല. അതുകൊണ്ട് യേശു ഇങ്ങനെ വാക്ക് പറഞ്ഞു, അവർ എന്റെ അടുക്കൽ വരികയും എന്റെ അടുക്കൽ ഇരിക്കുകയും എന്റെ അടുക്കൽ അവർ പുറത്തു പോവുകയും അവർ മേച്ച് കണ്ടെത്തുകയും ചെയ്യും. അപ്പോൾ യേശുവിന്റെ അടുക്കൽ വരുന്ന ജനം അവരെ അടുക്കൽ തന്നെ ഇരിക്കുകയല്ല, അവർ പുറത്തേക്ക് പോകേണ്ടി വരും. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെന്ത് കണ്ടെത്തുന്ന കണ്ടേക്കുമല്ല, മകൾ ശ്രദ്ധിക്കണം, എന്ത് കാണും? മേച്ചിൽ തള്ളെത്തുമെന്ന് പറഞ്ഞാൽ യേശുവിന്റെ അടുക്കൽ നീ ഇരുന്ന് ഉപസിച്ചും പ്രാർത്ഥിച്ചും ആത്മനം ചെയ്ത് കഴിഞ്ഞിട്ട് നീ പുറത്തോട്ട് പോയി നോക്കേ, ഇതുവരെ കാണാത്ത ചില സ്വർഗത്തിനെ കാണുന്നു. അവൻ ഇന്നലെ ആടുകൾ ചാട്ടിയ അവൻ ബാലൻസ് കാണുന്നല്ല, പുതിയ മേച്ചിൽ പുറം കണ്ടെത്തുമെന്നാണ് യേശു പഠിപ്പിച്ചതെങ്കിൽ യേശുവിന്റെ അടുക്കൽ വരുന്ന ജനമേ, യേശുവിന്റെ അടുക്കൽ ഇരുന്ന് നീ ഉപസിച്ചും പ്രാർത്ഥിച്ചും അവന്റെ വാദങ്ങൾക്ക് ഇരുന്ന് നിന്നെ പുറത്തോട്ട് വിടുന്നത് ഒരു പ്രത്യേക ബലത്തോടാണ്. ഇന്നലെ വരെ നീ നോക്കിയിട്ടും കാണാത്ത മേച്ചിൽപ്പുറം. അവിടെ ഒന്നുകൂടെ എനിക്കാണല്ലോ, പത്രോസ് രാത്രി മുഴുവനും വരയിട്ടിട്ടും അവിടെ ഒന്നും കിട്ടിയില്ലല്ലോ. അതേ സ്ഥലത്ത് വരയിട്ടപ്പോഴല്ലേ അവന്റെ വലനിറങ്ങ്. അങ്ങനെ യേശുവിന്റെ അടുക്കളിൽ ഉപസിച്ചും പ്രാർത്ഥിച്ചും പുറത്തോട്ട് പോകുന്ന ദൈവത്തിലെ ഇന്നലെ വരെ നോക്കിയിട്ട് ഒന്നും കാണാത്ത സൂര്യം എന്ന് പറഞ്ഞ സ്ഥലം അവന്റെ വാദപടത്തിലിരുന്ന് ചില മിനിറ്റ് നീ പ്രാർത്ഥിച്ചിട്ട് സ്തോത്രം പറഞ്ഞ് യേശുവിന്റെ നാമത്തിന്റെ അവകാശം പറഞ്ഞ് നിന്റെ പാദം പുറത്തോട്ട് വെച്ച ഇന്നലെ നിന്റെ കണ്ണിന് നിരോധമായിരുന്നാണ് തിരുവചനം വ്യക്തമായി പറയുന്നതെങ്കിൽ അത് ഇന്ന് മകൻ വിശ്വസിച്ച് നീ സ്തോത്രം പറ. ഈ ദിവസങ്ങളിൽ അത് ഞാൻ കാണുന്നു. വിശ്വാസത്തിൽ നമ്മൾ ശക്തി പ്രാപിക്കുന്നു. ആമേൻ. അവർ ഞാനിരിക്കട്ടെ. അതുകൊണ്ട് യേശുവിന്റെ അടുക്കൽ വന്ന ജനം ആമേൻ ക്ഷീണിച്ചു പോകുന്ന കാണാൻ ആർക്ക് ആഗ്രഹമല്ല? യേശു ആഗ്രഹം. നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ എന്റെ വിഷയത്തിൽ കൂടി വരാം. ദൈവക്കളെ അവിടെ യേശുവിനോട് യേശുവിനോട് പറഞ്ഞു, അവിടെ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് നമ്മൾ വന്നു. ഒരുവൻ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഇവിടെ പിരിക്കുന്നില്ല. എന്നെ ശ്രമിച്ചു നോക്കെ. അവിടെ സുവിശേഷം നാല് സുവിശേഷങ്ങളിലും നാല് വിധത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അറിയുമ്പോൾ ഒരാൾ പറയുന്നു മരുഭൂമി എന്ന് പറയുന്നു, ഒരാൾ പറയുന്നു വനമാന്ന് പറയുന്നു, ഒരാൾ പറയുന്നു നിർജ്ജന പ്രദേശം എന്ന് പറയുന്നു. അവിടെ പിരിക്കുന്നില്ല. പല നിലകളിലാണ് സുവിശേഷകന്മാർ അത് പറഞ്ഞിരിക്കുന്നെങ്കിൽ ഞാൻ ഒരു കാര്യങ്ങൾ പറയാം. എന്തായാലും അതൊരു വനമാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതൊരു മരുഭൂമിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതൊരു നിർജ്ജനമാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് തെളിവ് വചനത്തിലുണ്ട്. അറിയാമോ ഇവരെ ഇരിക്കുന്നത് ആമേലി 5000 പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഏകദേശം 30000 ആളുകളോളം പന്തി പന്തിയായി ഇരിക്കാൻ പറ്റിയൊരു ഗ്രൗണ്ട്. അതെ, ഒരു വനത്തിലാണെങ്കിൽ 30000 ഇരിക്കാനൊന്നും പറ്റിയില്ല. ഇതൊരു മരുഭൂമി ആയിരുന്നുവെങ്കിൽ അവൻ ഇരിക്കുന്നത് പുൽമേളുകളില്ല. ആമേൽ പുൽത്തകയുടെ മേളിത് അവിടെ ഇരിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. അങ്ങനെ ഇതൊരു നിർജ്ജന പ്രദേശം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ എന്തായാലും ഈ 30000 ആൾക്കാർക്ക് ഒരുമിച്ച് കൂടാൻ പറ്റത്തില്ല. അങ്ങനെ ദൈവം വന്നത് കർത്താവ് വന്നതും കർത്താവ് ശിശുവിനെ തുടങ്ങിയതും കർത്താവ് ആയ സ്ഥലം ഒരു പ്രത്യേക സ്ഥലമാണ്. അതെന്തെന്ന് ആമേൽ വചനത്തിലാക്കൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്നില്ലെങ്കിലും പക്ഷെ വേറും ഒരു മരുഭൂമിയല്ല, വേറും ഒരു നിർജ്ജനമല്ല, വെറും ഒരു കാട്ടുപ്രദേശമല്ല. അവിടെ ഈ ജനത്തെ ഇരിക്കാൻ ശേഷം യേശു ഈ അപ്പം തന്റെ കയ്യിലേക്ക് എടുത്തു. അവൻ ശിഷ്യന്മാർ പറഞ്ഞു, അഞ്ചപ്പമേ ഉള്ളൂ. ഇന്ന് പകൽ ശ്രദ്ധിക്കണ്ട മക്കളെ, യേശുവിന്റെ കയ്യിൽ കിട്ടുന്ന അപ്പത്തിന് ഒരു അമേൻ വാഴ്ത്തലുണ്ട്. നിങ്ങൾ പറയുമ്പോൾ ഇന്ന് നമുക്ക് വാഴ്ത്തല് മാത്രം മതി. എന്നാൽ യേശു വാഴ്ത്തുക മാത്രമല്ല, അടുത്ത നോക്കണം. എത്ര സ്വാഗതം പറയാൻ കഴിയും? ഇന്ന് ആത്മമെടുത്ത് വന്നാൽ നുറുക്കലൊന്നുമില്ല, കട്ടതയൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങ് വാഴ്ത്തി അനുഗ്രഹിച്ചു പോകരുത്. പക്ഷേ യേശുവിന്റെ കയ്യിലോ അപ്പം വന്നെങ്കിൽ വാഴ്ത്തുക മാത്രമല്ല, അപ്പത്തിൽ നുറുക്കലുണ്ട്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, യേശു നുറുക്കുന്ന അപ്പം അതിന്റെ കഷ്ടം പൊടി താഴെ വീണ് മറ്റുള്ള ചവിട്ടാൻ സ്വർഗം അനുവദിക്കുകയില്ല. എത്രക്കെതിരെ പകൽ സ്വർഗം പറയാൻ കഴിയും? യേശുവിന്റെ കയ്യിലാദ്യം വന്നെങ്കിൽ യേശുവിന്റെ കയ്യിൽ യേശുവാണ് നിന്നെ വാഴ്ത്തുന്നുവെങ്കിൽ, യേശുവാണ് നിന്നെ നുറുക്കുന്നുവെങ്കിൽ നീ പൊടി താഴെ വീണ് മറ്റുള്ളവരെ ചവിട്ടാൻ സ്വർഗം അനുവദിക്കുകയില്ല. വാഴ്ത്തുന്നവൻ അറിയാം, നുറുക്കാൻ നുറുക്കിയവൻ അറിയാം നിന്നെ എവിടെ ഇരുത്തണമെന്ന്. ഇന്ന് നമുക്ക് സ്വർഗമാണ് നിനക്കൽ നോക്കുന്നെങ്കിൽ,
ചില സഹോദരൻ കൂടി കടക്കാവാണ് കടത്തി വിടുന്നെങ്കിൽ, ചില വേദന കൂടി കടക്കാവാണ് കടത്തി വിടുന്നെങ്കിൽ, ചില ഭാര്യ അനുഭവം കൂടി കടക്കാവാണ് കടത്തി വിടുന്നെങ്കിൽ, ഓ ദൈവത്തെ നീ ഭാരപ്പെടണ്ട, അവൻ അതിനെ നുറുക്കുന്നുവെങ്കിൽ അവൻ അറിയാം അതിനെ ഇരുത്തേണ്ട മണ്ഡലങ്ങൾ എവിടെ ഇരുത്തണമെന്നും എവിടെ ആക്കണമെന്നും അവൻ അറിയാം. അങ്ങനെ അപ്പം വാഴ്ത്തി നോക്കുന്നൊക്കെ നിങ്ങളെ ഭാവന ഇത് കണ്ടേ, എന്റെ വിഷയവിടെ കണ്ടില്ല, ഭാവനയെ കണ്ടിട്ട് നിങ്ങളെ നുറുക്കിയിട്ട് യേശു ഈ അപ്പത്തെ എവിടെ വിട്ടത്? 12 കൊട്ടക്കേറ്റല്ലേ, അപ്പൊ എത്ര കൊട്ട വന്നു? 12 കുറഞ്ഞത് 12 കൊട്ട, 12 കൊട്ടായിരുന്നു അപ്പശമോ നുറുക്കല്ലേ, കുറഞ്ഞ 12. ഞാൻ ചോദിക്കട്ടെ, ഇത് മരുഭൂമിയാണെന്ന്. 300 വെള്ളിക്കാശിലെ അപ്പം ഉണ്ടെങ്കിൽ പോലും ആമേൻ നമുക്കിവിടെ മതിയാകത്തെന്ന് പറഞ്ഞപ്പോൾ ഈ മരുഭൂമിയിലെ നിർജ്ജന പ്രദേശത്തും വനവും ഈ കൊട്ടയിടുന്ന നിർദ്ദേശിച്ചിട്ടുണ്ടോ? കർത്താവ് ശിഷ്യന്മാരെ വന്നിട്ടല്ലേ 12 കൊട്ട അപ്പമല്ലേ, അതോ ഇവരെ ഇറങ്ങി തിരിച്ചപ്പോ കൊട്ടയിടാണ് വന്നത്? അല്ലല്ലോ. ആമേൻ അപ്പം മേടിക്കാൻ പൈസ ഇല്ലാത്തവനെ അപ്പം മുറുക്കി കർത്താവ് വെറു വെച്ചു. അപ്പൊ ഇത് കൊട്ടയിടുന്ന പറഞ്ഞു കൊട്ടയിടുന്നു. ഞാൻ അവിടെ നിങ്ങൾ ദൂതായ ഒരു കാര്യം പറയാം, കർത്താവാണ് നിന്നെ വാഴ്ത്തുകയിൽ, കർത്താവിന്റെ കയ്യിൽ നീ വന്നെങ്കിൽ, കർത്താവ് അത് നുറുക്കുന്നതിൽ നിന്നെ എവിടെ ഇരുത്തണം? നീ കൊട്ട കരുതി പോകണ്ട, സ്ഥാനം കരുതി പോകണ്ട, മാനത കരുതി പോകണ്ട, ദൈവത്തിന്റെ അടുക്കൽ വന്ന് നിന്നെ എവിടെ ഇരുത്തണമെന്ന് എന്റെ കർത്താവ് അറിയാം. എന്നാൽ ഇന്നത്തെ ആത്മീയ മണ്ഡലങ്ങളിൽ വന്ന് അതഭുതം അറിയാമോ, ആമൻ ഇരിക്കുന്നതിന് മുമ്പേ എവിടെ ഇരിക്കണമെന്ന് കൊട്ട തേടി പോകുന്നതുകൊണ്ടാണ് പലതും നടക്കാത്തത്. എന്നാൽ കൊട്ടയല്ല നിനക്ക് പ്രധാനം, യേശുവിന്റെ കൈയാണ്. യേശുവിന്റെ കരവില്ല നീ വന്നെങ്കിൽ അവന്റെ സ്ഥാനവും മാനുമല്ല നിന്നെ ഇരുത്തേണ്ട മണ്ഡലങ്ങൾ തമ്പുരാവിനെ ഇരുത്തി, നിന്നെ മാനിക്കേണ്ട മണ്ഡലങ്ങൾ തമ്പുരാൻ മാനിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ എന്റെ സഹോദരങ്ങളോട് ശക്തമായി പറയട്ടെ, ഇരിക്കാൻ സ്ഥാനം നോക്കി പോകാതെ ഇരുത്താൻ കഴിവുള്ളവന്റെ മുഖത്തേക്ക് നോക്കേ, ഇരുത്താൻ കഴിവുള്ളവന്റെ മുഖത്തേക്ക് ആദ്യം നോക്കുന്നെങ്കിൽ നിന്നെ ഇരുത്തേണ്ടത് എവിടെന്ന് സ്വർഗത്തിൽ അറിയാം. മണിക്കൂറുകൾ നിന്ന് ശിഷ്യനാണ് പ്രതിവസതിയെ അപ്പൊക്കെ നോക്കി, നമ്മുടെ കരികളൊക്കെ വഴി അപ്പൊക്കെ നോക്കി കോട്ടയൊക്കെ വിട്ട് ശിഷ്യന്മാർ വെള്ളപ്പാടി. അവിടെ ഞാൻ ചിന്തിക്കാൻ വരുന്നത്, എത്ര ശിഷ്യന്മാരുണ്ട്? അതുപോലും പറയാൻ കഴിയത്തില്ലേ, എത്ര ശിഷ്യന്മാരുണ്ട്? 12 ശിഷ്യന്മാരുണ്ട്. എത്ര ആൾക്കാരുണ്ട്? പുരുഷന്മാർ തന്നെ 5000. അവൻ വേദശാസ്ത്രം വെച്ച് നോക്കിയാൽ സ്ത്രീകളും കുട്ടികളും ഏകദേശം 30000 വളർത്താം. എത്ര പേരാ വളമ്പത്? 12 പേര്. എവിടെ ഇരിക്കുക വളമ്പത്? ഡയറക്റ്റ് എവിടെ ഇരിക്കുകയല്ല, പുൽപ്പുറത്തെ ഇരിക്കുകയാണ്. നീ നാട്ടിലേക്ക് വന്നവരാ, നിങ്ങളൊക്കെ നാട്ടിൽ നിന്നൊക്കെ വന്നവരാ, ഇപ്പുറത്തന്നെ ചോദ്യം കണ്ടേ, കമ്മീഷനാട്ടിൽ വന്നവരല്ലേ. പണ്ടത്തെ കാലത്ത് ഈ വീടിന് കുത്തിരി മിറ്റം ഉണ്ടായിരുന്നു, ഇല്ലല്ലോ, അമ്മച്ചുമാർക്കൊക്കെ അറിയത്തുള്ളൂ. ഇപ്പൊ കണ്ടില്ല മിറ്റം ഉണ്ടായിരുന്നു. നേരെ എടുത്തുള്ള പരിപാടി എന്ത് വരുന്നു? ഈ മിറ്റം തൂക്കുന്ന പരിപാടിയായിരുന്നു. ഈ മിറ്റം തൂക്കുന്ന സമയത്ത് കുറച്ചേറെ മിറ്റം ഉണ്ടെങ്കിലേ ആ മിറ്റം തൂത്തിട്ട് വന്നാൽ അമ്മച്ചിമാര് അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാര് നടുവിൽ കൈ കൊടുക്കാറുണ്ട്. കാരണമോ, കുറെ സമയം കുനിഞ്ഞു തൂക്കുമ്പോൾ നടുവിൽ ഒരു വേദനയുണ്ട്. ആ വേദനയ്ക്ക് അവരെ നീ ഒന്ന് കൈ കൊടുത്തൊരു സാഹസമൊക്കെ വിട്ട് അഭിനയിക്കുന്നത് ഇപ്പൊ മിറ്റം ഇല്ലാത്തതിനായി സ്തോത്രോ. അപ്പൊ അത്രത്തോളം വേദന ചെയ്യുന്നു, അത്തോളം വേദന ഈ കുറഞ്ഞു. ഞാൻ അതിലേക്ക് തരാം, നിങ്ങൾ ശ്രദ്ധിക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ആമേൻ, ഈ 12 കൊട്ട അപ്പം കൊടുത്തുകൊണ്ട് ഈ 30000 ജനത്തിന് രണ്ടിവിടല്ല, നമ്മളൊക്കെ കല്യാണത്തിലൊക്കെ 1000 പേരെ വിളിച്ചിട്ട് 100 പേര് വിളമ്പാൻ കിട്ടും, 100 പേര് വിളമ്പാൻ വന്നിട്ടും ആമേൻ ബന്ധുബോധം തിരിഞ്ഞിട്ട് രാഷ്ട്രീയ പരാതി പറയുന്ന നമുക്കൊന്നും കിട്ടിയില്ലത്. വേണം 1000 പേർക്ക് വിളമ്പാൻ എത്ര പേരുണ്ട്? 100, 150 പേര്. പക്ഷേ വിളമ്പ് കിട്ടിയില്ല. പക്ഷെ ഈ 12 പേര് വിളമ്പിട്ട് തിരുവചനം പറയുന്നു അവർക്ക് സംതൃപ്തരായി, അങ്ങനെയെങ്കിൽ കുരിഞ്ഞു വിളമ്പി, ഞങ്ങൾ പറയാം കുരിഞ്ഞ നടു വളച്ചു വിളമ്പി. ഇത് നടു നനച്ചു വിളമ്പുമ്പോൾ എത്ര അപ്പമേ ഉള്ളു കയ്യില്?
ശിഷ്യന്മാർ കണ്ടതല്ലേ, എന്നോട് പറഞ്ഞു എത്ര അപ്പമുണ്ട്? അഞ്ചപ്പം. ഈ അഞ്ചപ്പത്തോട് വാഴത്തെ പോണി നടു വളച്ചു വിളമ്പി ശിഷ്യന്മാർ ഒന്ന് ചിന്തിച്ചു കണ്ടേക്കാറുണ്ടോ, ഇത് ഞങ്ങൾ മൊത്തം വിളമ്പിട്ട് അവസാനം ഞങ്ങളുടെ എന്തായിരിക്കും? ഞങ്ങൾ വിളമ്പി കൊടുക്കുന്നു, ജലം ഭക്ഷിക്കുന്നു, ഞങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ട് ഇതിലെ കുറച്ചെടുത്ത് മാറ്റി വെക്കാൻ അവർ ചിന്തിച്ചു. ഞങ്ങളെ ജലം മാറ്റി ചെയ്തു ഞാനെ മണക്കാല സെമിനാരി വർഷം മുമ്പാണ് ഞാൻ മണക്കാല സെമിനാരി പഠിക്കുന്നത്. മണക്കാല സെമിനാരി പഠിക്കുമ്പോൾ അന്ന് ചെയ്തറിയോ, അന്ന് ഇന്ന് ഇന്നുള്ളവർക്കറിയാതെ ഇന്നുള്ള സെമിനാരി അല്ല അന്നത്തെ സെമിനാരി. അന്ന് ഞങ്ങൾ മണക്കാലയെന്ന് പഠിച്ച കുഞ്ഞുവച്ചാല് ടീച്ചർ കോഴ്സ് വീട്ടിൽ ആമൻ പേര് നടന്നു പോയിട്ട് വേണം ചെയ്യാൻ ആഹാരം കഴിക്കാൻ. അന്നത്തെ ഡ്യൂട്ടി നിങ്ങൾ മനസ്സിലാക്കാൻ, ഞങ്ങൾ തന്നെ പഠിക്കുന്ന പിള്ളേരല്ല എന്ത് ചെയ്യുന്നത്, ആഹാരം പാചകം ഡ്യൂട്ടി സർവീസ്. ആ ദിവസം ഞങ്ങൾ വേണം അരി ഇരിക്കാൻ, അരി അമ്മ പൊടിക്കാൻ, ദോശ കൊടുക്കാൻ എല്ലാം ഞങ്ങൾ വേണം. അന്ന് ഗ്യാസൊന്നും ഇല്ല. അന്ന് വിറക് വെച്ച് പച്ച വിറക് വെച്ച് പുകഞ്ഞ് കണ്ണുനീര് കുടിച്ചാൽ ഞങ്ങൾ ദോശ ചെയ്ത് ചൂടുന്നത്. അന്ന് ദോശ ഇടുമ്പോൾ ഈ ദോശ പകുതിയും കരിയും. എബ്രഹിം മറച്ചിടാത്ത, എബ്രഹിം മറച്ചിടാത്ത ദോശ പോലെ ദോശ പകുതി നീയും കരിയും. ഈ പകുതിയും കരിയുമ്പോൾ രണ്ടേ രണ്ട് ദോശ കൊടുക്കുന്നുള്ളൂ കേട്ടോ, മൂന്നാമത് ദോശ കൊടുത്തിട്ടില്ല. രണ്ട് ദോശയും ദോശയും കടലയും മാത്രമേ മണക്കാല സെമിനാരി ഇന്നല്ല അന്ന് ഞാൻ പഠിച്ച കാലത്ത് രണ്ടേ രണ്ട് ദോശയും കടലയും മാത്രമേ കിട്ടൂ. കടല എന്ന് പറഞ്ഞാൽ ആമേൻ രണ്ട് കടലേക്കാണ് ചാടുന്നതാണ് ആമേൻ. വൈകിട്ടത്തെ കഞ്ചി എന്ന് പറഞ്ഞാൽ ആമേൻ അത് ഞങ്ങൾ പാട്ട് പാടിയിട്ട് വെള്ളം ഭക്ഷിക്കാൻ പാടുമ്പോ ഞങ്ങൾ പാടും വെള്ളം പെരുവിയ ഉള്ളം പതറണ്ട ഇതൊക്കെ പാടിയതീന്ന് സ്വന്തം പറഞ്ഞില്ല. ഇതൊക്കെ പാടി സ്വന്തം പറഞ്ഞാൽ കഴിക്കുന്നത് കാരണം വെള്ളമേ ഉള്ളൂ അനക്കത്തില്ല. അതുകൊണ്ട് പറഞ്ഞാൽ വെള്ളം പെരുകിയാൽ ഉള്ളം എന്തിയണ്ട ഇതൊക്കെ പാടി കഴിക്കുമ്പോൾ ഞങ്ങൾ ഇതിനൊരു കഴിക്കുമ്പോ യേശുല്ല ഈ ദോശ ഉടമ്പോ കരിയും കത്താത്ത വിറക് വെച്ച് വളരെയാണ് ദോശ ഇടാൻ. ഇത് വേറെ ഞങ്ങളുടെ അനുഭവം പറയുന്നത് ഞങ്ങൾ ഈ ദോശ ഇട്ടത് ഞങ്ങൾ എട്ട് പേര് കണ്ടുപിടിക്കാൻ എണ്ണെടുത്ത 16 ദോശ നല്ല നോക്കി മാറ്റി. ഈ 16 ദോശ എവിടെ ഇരിക്കാൻ ചെയ്തില്ല ആർക്കും അറിയത്തില്ല. കിച്ചണിൽ ഞങ്ങൾ മാറ്റി വെച്ചിട്ടേ ഞങ്ങൾ ഇവിടെ പോത്തുള്ളൂ. 16 ദോശം മാറ്റി വെക്കാൻ കഴിയാത്ത ദോശ നല്ല ദോശം നോക്കി ഞങ്ങൾ മാറ്റി വെച്ചിട്ട് വട്ടി പോലും വരാത്ത എബ്രിയൻ ദോശ പോലുള്ള ദോശ കരിഞ്ഞത് ഞങ്ങൾ നീയും ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്. അവരത് കണ്ണും കഴിച്ചിരുന്നിട്ട് സ്വോത്രം പതി കഴിച്ചിട്ട് പോകും. അടുത്ത ദിവസം ഞങ്ങളെ തിരിഞ്ഞു തരും. ആകെ ആഴ്ചയിൽ ഒരു കുട്ടിയേ ഉള്ളൂ ആമേ. ആ ഒരു ആഴ്ചയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അടുത്ത ദിവസം ഞങ്ങളുടെ സ്ഥിതി തന്നെ ആയിരിക്കും, ഞാൻ ഉറപ്പിച്ച കാര്യം. എന്നാൽ ശിഷ്യന്മാർ ഞങ്ങൾ മാറ്റി വെക്കുന്നൊന്നും നോക്കിയില്ല, എവിടെ വെക്കണ നോക്കിയില്ല. അവനോട് കട്ടാ പറഞ്ഞു പുരിഞ്ഞു വിളമ്പ നോക്കിയപ്പോ ആ വിളമ്പുന്നത് ദൂരെ നിന്ന് യേശു ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. നമ്മള് കടലിലേക്ക് വരപ്പോയാ ദൂരെ നിന്ന് ആര് ചെയ്തു, യേശു ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇരുന്നവരെയൊക്കെ ഭയം നിറഞ്ഞു. ശ്രദ്ധിക്കണം, അവർ സംതൃപ്തരായില്ലേ, അവർ സംതൃപ്തരായില്ലേ. പക്ഷേ അവസാനം യേശു പറഞ്ഞു, കുഞ്ഞെ ഇരുന്നത്തിന്റെ വയറ് മുഴുവൻ നിറഞ്ഞു സാന്ദ്രായി. പക്ഷേ വിളമ്പിയുടെ തലയിൽ ഒരു പൊട്ടയാണ്. ഒത്തിരി ചിന്തിപ്പിച്ചു വിളമ്പിയുടെ തലയിൽ. അപ്പൊ ഇരുന്നവർക്ക് എത്ര കിട്ടി? വയറിറച്ചോ അഞ്ചോ ആറോ അല്ലെങ്കിൽ എത്ര അധികം മൊത്തം കുടിക്കും. അങ്ങനെ ഇത്രയും കിട്ടി. പക്ഷേ വിളമ്പിയുടെ തലയിൽ കർത്താവ് തന്നെ കൊടുത്തു. വിളമ്പിയുടെ തലയിൽ ഒരു പൊട്ടയാക്കും. കാരണം കർത്താവ് പറഞ്ഞു, കുഞ്ഞെ നിങ്ങൾ എന്റെ അടുക്കൽ വന്ന് ശരിയാ, ഇരുന്നത് ശരിയാ, ഭക്ഷണം ശരിയാ, നിങ്ങളുടെ വയറിൽ നിറച്ചു. പക്ഷേ നടുകുരിഞ്ഞു വിളമ്പിയ എന്റെ ശിക്ഷകനത്തിന് മൂന്നപ്പമല്ല നാലപ്പമല്ല അവരെ തല നിറച്ചു ഓരോ കോട്ട. ഞാൻ പലപ്പോഴും പറയാറുണ്ട് ഇത് കർത്താവ് കാണിച്ച ഒരു ശിശുവിനെയാണ് അല്ലേ. കർത്താവ് തന്നെ കാണിച്ചാണ് വിളമ്പിയവനൊരു തലയിൽ ഒരു കോട്ട അപ്പൊ വന്ന. അപ്പൊ ഇരുന്ന് ഭക്ഷിച്ച് നാലെണ്ണം കിട്ടിയവൻ തലയിൽ ഒരു കൊട്ട കിട്ടിയവനെ കണ്ട് അസൂയപ്പെട്ട് കാര്യമാണ്. തലയിൽ ഒരു കൊട്ടെ അപ്പം കിട്ടിയവന്റെ തലയിൽ നോക്കേ അവരെ അവൻ വിളമ്പി ഒരു കൊട്ട ഞങ്ങൾ ഇരുന്നു ഞങ്ങളെ വയറ് നിറഞ്ഞു. അപ്പോൾ ഈ ഇത് എന്ത് നീതിയാണ്? ഇത് എന്തോ നീതിയാണ്. വിളമ്പിയവനൊരു കൊട്ടയും ഇരുന്നവന് വയറ് നിറച്ചു. കർത്താവ് പറഞ്ഞു, വെളിയിരുന്ന നീ ഇരുന്നതേ ഉള്ളൂ. ഇത് എന്റെ ശിഷ്യന്മാർ നടു കുരിഞ്ഞവരാണ്, നടു വളഞ്ഞവരാണ്, അവർ വേദനയോട് കുരിഞ്ഞു വിളമ്പിയവരാണ്. അവർക്ക് കൊടുക്കേണ്ടത് എന്റെ ദൗത്യമാകയാൽ അവരുടെ തല നിറച്ചും കൊട്ട നിറച്ചും അവർക്ക് അപ്പം കൊടുത്തപ്പോൾ ഇരുന്നവർ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്നത്തെ തീരയൊക്കെ മാറി, ഇന്നത്തെ തീരയൊക്കെ വന്നറിയാമോ, ആമേൻ വിളമ്പുന്നവർ ഒന്നും ഇല്ലാതെ പോകണം. ഇരിക്കുന്നവർക്ക് ഇതൊക്കെ ഏതിന് പറ്റിയാണ് ഞാൻ പറയട്ടെ, വേദവസ്ത്രം ശരിക്കറിയാത്തവരാണ് ഇരുന്നിട്ട് ഈ അസൂയപ്പെടുന്നത്. കാരണം നമ്മൾ പറയാം അസൂയിക്കും ഇതിനെന്തിരുന്ന
അതുകൊണ്ട് അവര് ശ്രദ്ധിക്കണം. സംഖ്യാപുസ്തകം 35 അധ്യായം നിങ്ങൾ വീട്ടിൽ പോയി ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ മോശം പറയുന്ന ആലോചനയല്ല. കാണും എന്താണെന്നോ നിങ്ങൾ തന്നെ അറിയത്തില്ല. സംഖ്യാ 35 വീട്ടിൽ പോയച്ചാൽ മതി. മോശം പറയുന്നതല്ല, യഹോവയായ ദൈവം തന്നെ അരുളി ചെയ്യുന്നു, ലേവിയർക്ക് ആര് കൊടുക്കണം? ഇന്നെല്ലാം ചോദ്യം അറിയാമോ, ലേവിയർക്ക് ആ നിങ്ങളുടെ ആവശ്യം വേണ്ട മുട്ടുമേൽ നിന്നിട്ട് പ്രാർത്ഥിച്ച് നീ അവരും വേണ്ടി ഞങ്ങളെന്താ ചെയ്തൊന്നുമില്ല. എന്നാൽ സംഖ്യാപുസ്തകത്തിൽ നിയമപ്പുരം പഠിപ്പിച്ചത് മുട്ടുമേലിന്റെ പ്രാർത്ഥന വേണ്ടി മാത്രമല്ല, നിങ്ങൾ കൊടുക്കണം. ഇത് പറഞ്ഞു ആരും സ്വത്തം ഒന്നും പറയാതിരിക്കുന്നത് ഞാൻ ദൈവങ്ങളെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുന്നവരെ വയറും കിളമ്പിയവരെ കൊട്ടന. ഇനി അതിന്റെ വിഷയം ഒരു കൊട്ടയ അപ്പമായി ശിഷ്യൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചേ, അപ്പോൾ യേശു അതിന്റെ വാക്ക് ശ്രദ്ധിക്കണം. കുഞ്ഞേ കഷ്ടപ്പെട്ട് ന്യായമായത് പിടിച്ചു വെക്കാതെ ഞാൻ നിന്റെ കൈ തന്നത് വിളമ്പിയതുകൊണ്ട് ഞാൻ കൂലിയായി നിനക്ക് ഒരു കൊട്ടയപ്പം തരും. പക്ഷെ ഒരു കാര്യം നിന്നോട് പറയാം, ഈ ഒരു കൊട്ടയപ്പം നിന്റെ തലയിൽ വന്നതുകൊണ്ട് ഞാൻ നീയുമായി ബന്ധമില്ല. അതാണ് വിഷയം. ഞാൻ നീയുമായി ഒരു ബന്ധമില്ല, ഞാനും നീയുമായുള്ള ബന്ധം ഒരു കഴുകല. കുഞ്ഞേ ഒരു കഴുകല എന്ന് പകൽ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എന്റെ ദൈവം അനുഗ്രഹിച്ചു, എന്റെ സ്ഥിതി മാറ്റി, എന്റെ അവസ്ഥ മാറ്റി എന്നൊക്കെ പറയാറില്ലേ. പക്ഷെ ഈ പുറമെയുള്ള പൗതി നോക്കിയല്ലേ പറയുന്നത്. പക്ഷെ നീ യേശുവിന്റെ വാക്ക് കേട്ടത് കൊണ്ടും യേശുവിനെ പിൻപറ്റിയത് കൊണ്ടും യേശു ചെയ്തത് നീ ആമേ നന്നായി ചെയ്തത് കൊണ്ടും യേശുവിന്റെ വിശ്വസ്തയാണ് നിന്റെ തലയിൽ ഒരുപോലെ അപ്പം തന്ന് അനുഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്ന് മുതൽ ശ്രദ്ധിക്കൂ, ഈ അതല്ല ദൈവത്തിന്റെ വിശ്വസ്തത, ഒരു കഴുകലാണ്. ഇന്ന് മുതൽ ഞാൻ ദൈവമക്കളോട് ആത്മാവ് വിളിച്ചു പറയാം, ഇനി എത്ര നാളുകൾ